ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കേരള സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് രണ്ട് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നാണ് അവസരം വന്നിരിക്കുന്നത്. ഡ്രൈവറുടെയും അറ്റൻഡറുടെയും സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റിൻ്റെയും തസ്തികയിലേക്കാണ് അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന വാക്കൻസിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മോശക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ആളൊന്നും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വാക്കൻസിയുടെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ആദ്യത്തെ വാക്കൻസി വന്നിരിക്കുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെൻ്റൽ ഹെൽത്ത് ആൻഡ് ന്യൂറോ സയൻസിൽ നിന്നാണ് അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോസ്റ്റലിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കിടക്കാം. അറ്റൻഡറുടെ തസ്തികയിലേക്കാണ് നിയമനം ഒരൊഴിവാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യത SSLC വിജയം അല്ലെങ്കിൽ തത്തുല യോഗ്യതയാണ്. അതുപോലെ തന്നെ പ്രതിമാസ ശമ്പളം 10,000 രൂപ, പ്രായപരിധി 35 വയസ്സ് വരെ. അതുപോലെ തന്നെ ഡ്യൂറേഷൻ ഓഫ് പോസ്റ്റ് 1 വർഷത്തേക്കാണ്. പക്ഷേ ഉദ്യോഗാർത്ഥികളുടെ സാറ്റിസ്ഫാക്ടറി പെർഫോമൻസിനനുസരിച്ച് അത് നീട്ടാനും സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് വാക്കിൻ ഇൻ്റർവ്യൂ വഴിയാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂവിനായിട്ട് ആവശ്യമായ രേഖകൾ സഹിതം, അതിൻ്റെ ഒറിജിനലും ഫോട്ടോ കോപ്പീസും സഹിതം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെൻ്റൽ ഹെൽത്ത് ആൻഡ് ന്യൂറോ സയൻസസ് കമ്മിറ്റി റൂം അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾ വാക്കിൻ ഇൻ്റർവ്യൂവിനായിട്ട് എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ ഡേറ്റ് 2020 ഒക്ടോബർ 16 രാവിലെ 10 മണിക്കാണ്. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിനായിട്ട് ആവശ്യമായ രേഖകൾ സഹിതം എത്തിച്ചേരുക. അപ്പോൾ മറ്റു കൂടുതൽ വിവരങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ചു മനസ്സിലാക്കുക. അപ്പോൾ ഈ വാക്കൻസിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും മറ്റെല്ലാ വിവരങ്ങളുമായിട്ടുള്ള ലിങ്ക് നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത വാക്കൻസി വന്നിരിക്കുന്നത് കൃഷി വിജ്ഞാൻ കേന്ദ്രയിൽ നിന്നാണ് അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോസ്റ്ററിലെ ഡീറ്റെയിൽസിലോട്ട് കിടക്കാം. ആദ്യത്തെ പോസ്റ്റ് ഡ്രൈവറുടെ തസ്തികയിലേക്കാണ്. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് വിജയമാണ്, അതായത് അംഗീകൃത ബോർഡിൽ നിന്ന്. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, ഗവൺമെൻറ് അതോറിറ്റിയിൽ നിന്നുള്ള. അതേപോലെ തന്നെ 1 വർഷത്തെ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഈ ഒരു ഫീൽഡിൽ ഫ്രം ITI അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഓഫ് ഡ്രൈവിംഗ് ഇൻ എ റെക്കഗ്നൈസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓർ എക്സ്പീരിയൻസ് ഓഫ് മോട്ടോർ മെക്കാനിക് വർക്ക്, ഇത് അഭിലക്ഷണീയമായ യോഗ്യതയാണ്. പ്രതിമാസ ശമ്പളം 5,200 മുതൽ 20,200 രൂപ വരെയാണ്, പ്ലസ് ₹2,000 രൂപയും കിട്ടുന്നതാണ്. അടുത്ത പോസ്റ്റ് സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റിൻ്റെ തസ്തികയിലേക്കാണ് ഹോർട്ടിക്കൾച്ചർ. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യത മാസ്റ്റർ ഡിഗ്രി ഇൻ ഹോർട്ടിക്കൾച്ചറാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം, അതായത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. പ്രതിമാസ ശമ്പളം 15,600 മുതൽ 39,100 രൂപ വരെയാണ്, പ്ലസ് ₹GP 5,400 കിട്ടുന്നതാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന പ്രായപരിധി സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റിൻ്റെ തസ്തികയിലേക്ക് 35 വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ ഡ്രൈവറുടെ തസ്തികയിലേക്ക് 18 വയസ്സിൻ്റെയും 27 വയസ്സിൻ്റെയും ഇടയിലായിരിക്കണം. അപ്പോൾ മറ്റു വിവരങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രായപരിധിയിൽ SC ST OBC വിഭാഗത്തിൽപ്പെട്ടവർക്കും PWD വിഭാഗത്തിൽപ്പെട്ടവർക്കും ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരമുള്ള ഇളവൊക്കെ ലഭിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ വെബ്സൈറ്റ് www.kvkidukki.org എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ അപേക്ഷാ ഫോമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപേക്ഷാ ഫോമിൻ്റെ ഫോർമാറ്റും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്ത് ആവശ്യമായ രേഖകൾ സഹിതം അഡ്രസ്സ് ദ ചെയർപേഴ്സൺ ICAR കൃഷി വിജ്ഞാൻ കേന്ദ്ര BSS സന്ദൻപാറ ഇടുക്കി ഡിസ്ട്രിക്റ്റ് 685619 കേരള എന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അപ്പോൾ അപേക്ഷിക്കുന്ന കവറിന് പുറത്ത് അപ്ലിക്കേഷൻ ഫോർ ദ പോസ്റ്റ് ഓഫ് നണ്ട് പോസ്റ്റിൻ്റെ നെയിമും രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ മറ്റ് വിവരങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് പ്രോസസ്സിംഗ് ഫീസ് ഉണ്ട്, 50,000 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ട് നാഷണലൈസ്ഡ് ബാങ്കിലൂടെ നിങ്ങൾക്ക് ചെയർപേഴ്സൺ ബാപ്പുജി സാവക് സമാജ് എന്ന പേരിൽ നിങ്ങൾക്ക് മാറാൻ കഴിയുന്ന ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫീസിൽ SC ST വിഭാഗത്തിൽപ്പെട്ടവരും സ്ത്രീകൾക്കും ഈ ഫീസ് അടക്കേണ്ടതില്ല. മറ്റെല്ലാ വിവരങ്ങളും ഇവിടെയുണ്ട്. അതേപോലെ തന്നെ അപേക്ഷാ ഫോമിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കുക. ഇതുവരെ പറഞ്ഞ 2 വാക്കൻസിയുടെയും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും മറ്റു വിവരങ്ങളായിട്ട് ലിങ്ക് നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ അതിലൂടെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ ഈ വാക്കൻസി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയാലും ഇല്ലെങ്കിലും മാക്സിമം ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ജോബ് വാക്കൻസി ന്യൂസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.